ഇതാണ് നമ്മുടെ ലാവെൻഡർ. ഇത് ഗാർഡനെ വളരെ മനോഹരമാക്കും. എല്ലാ ഗാർഡനിലും വേണ്ട ഒരു ചെടിയാണ് ലാവെൻഡർ. ഇതിൻ്റെ ഇല തന്നെ കാണാൻ നല്ല രസമാണ്. ഒരു പ്രത്യേക പച്ച നിറം. പിന്നെ നിറച്ചും പൂവും കൂടി ഉണ്ടായാൽ പറയുകയും വേണ്ട. ഇതിൻ്റെ പൂവ് കാണാൻ വളരെ ഭംഗിയാണ്. പർപ്പിൾ കളർ, ലാവെൻഡർ കളർ എന്നൊക്കെ നമ്മൾ പറയും. ഈ കാറ്റത്ത് ഇങ്ങനെ ആടുന്നത് നോക്കിക്കേ, എന്ത് രസമാണെന്ന്. പിന്നെ ഈ പൂക്കളെല്ലാം ഇങ്ങനെ ചേർത്ത് പിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെണ്ട് പോലെയുണ്ട്. നല്ല രസമില്ലേ? ഇത് പല വെറൈറ്റിയിലും ഉണ്ട്. ഇംഗ്ലീഷ് ലാവെൻഡർ, സ്പാനിഷ് ലാവെൻഡർ, അങ്ങനെ പലതരം. ഇത് ഇംഗ്ലീഷ് ലാവെൻഡറാണ്. ഇങ്ങനെ ഞരടി നോക്കിയാൽ ഇവിടെയൊക്കെ നല്ല സ്മെല്ലാകും. നല്ല സ്മെല്ലാണ് ഇതിൻ്റെ ഇലയ്ക്കും പൂവിനുമൊക്കെ. പിന്നെ ഹണി ബീസിനെ ഇത് അട്രാക്റ്റ് ചെയ്യും. ഒത്തിരി ഹണി ബീസ് ഈ ചെടിയിൽ വന്നിരിക്കാറുണ്ട്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇത് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം വയ്ക്കാൻ. അധികം പൊക്കത്തിലൊന്നും വളരില്ല. നല്ല ഗ്രൗണ്ട് കവറേജ് കിട്ടും. പിന്നെ വെള്ളം ചോട്ടിൽ കെട്ടി നിൽക്കാതെ നോക്കണം. അധികം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യവുമില്ല. ഞാൻ കുറച്ച് ഫ്ലവർ കട്ട് ചെയ്ത് ഡൈനിങ് ഹാളിൽ വെച്ചു. ഇത് കാണാനും നല്ല ഭംഗിയല്ലേ? ഇതിങ്ങനെ നല്ല പർപ്പിൾ കളറിൽ കുറച്ച് നാൾ നിൽക്കും. അങ്ങനെ വാടിയൊന്നും പോകത്തില്ല. പിന്നെ നമുക്ക് ഈ ഫ്ലവർ ഉണക്കി സൂക്ഷിക്കാം. ഇത് കഴിഞ്ഞ വർഷത്തെ ഫ്ലവർ ഉണങ്ങിയതാണ്. ഇതിനകത്ത് ചെറിയ സീഡുകളുണ്ട്. ഈ സീഡുകൾ കുഴിച്ചിട്ടാൽ നമുക്ക് പുതിയ പ്ലാന്റാക്കി വളർത്താം. ഇതിനും നല്ല സ്മെല്ലാണ് ഈ ഉണങ്ങിയ ഫ്ലവറിന്. സീഡ് മാത്രമല്ല, ഇതിൻ്റെ തണ്ടിൽ നിന്നും നമുക്ക് മുറിച്ച് ചെറിയ ഇളം തണ്ടെടുത്ത് അതിൻ്റെ ചുവട്ടിലത്തെ ലീഫൊക്കെ കളഞ്ഞ് നമ്മൾ വെള്ളത്തിൽ വയ്ക്കുകയോ കുഴിച്ചിടുകയോ ചെയ്താൽ പുതിയ പ്ലാന്റായിട്ട് വളർത്താം. വളരെ ഈസിയാണ് ഇതിൻ്റെ കെയർ. പിന്നെ ഗാർഡൻ സെൻറ്ററിൽ നല്ല ഫ്ലവറോട് കൂടിയ ചെടി കിട്ടും. അപ്പോൾ നിങ്ങളും ലാവെൻഡർ വളർത്താൻ ശ്രദ്ധിക്കുമല്ലോ.